നല്ലൊരു കാപ്പി ഉണ്ടാക്കാനായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ബ്രൂവോ നെസ്കഫയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു ഗസ്റ്റ് ഒക്കെ പെട്ടെന്ന് വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ അതാ നല്ലത്. ഇപ്പൊ എടുത്തിരിക്കുന്ന അളവ് എന്ന് പറയുന്നത് 1 ടേബിൾ സ്പൂൺ, അങ്ങനെ നിറയെ 1 ടേബിൾ സ്പൂൺ അല്ല, കൈകൊണ്ട് നല്ലോണം വടിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മൾ കാപ്പിപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ കാപ്പിക്ക് നിറവും കടുപ്പവും ഒക്കെ നന്നായിട്ട് വേണം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാപ്പി വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വരെ കാപ്പിപ്പൊടി എടുക്കാം. ഈ 1 അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിക്ക് വേണ്ട പഞ്ചസാരയുടെ അളവ് എന്ന് പറയുന്നത് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അത് പാകത്തിനുള്ള നോർമൽ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു മധുരം ഉണ്ടല്ലോ, അതാണ്. കുറയ്ക്കണം എന്നുള്ളവർക്ക് പഞ്ചസാര കുറച്ചോളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം നമുക്ക് ഡിക്കോഷൻ പോലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ലോണം തളുത്ത പാലെടുക്കാം, നല്ലോണം ചൂടുള്ള പാലെടുക്കാം, തണുത്ത വെള്ളം എടുക്കാം, ചൂടുള്ള വെള്ളം എടുക്കാം. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് യോജിച്ച് ഒരു ക്രീമി ആയിട്ട് വരണത് ചൂടുള്ള വെള്ളം എടുക്കുമ്പോൾ തന്നെയാണ്. അപ്പൊ 2 ടേബിൾ സ്പൂൺ അളവിൽ അത്യാവശ്യം ചൂടുള്ള വെള്ളം എടുത്തിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഈ ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഡാൽഗോണ കോഫിക്കൊക്കെ ചെയ്യണത് പോലെ കൈ കഴക്കണ വരെ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി പാലിന്റെ കാര്യം പറയാം. നമ്മൾ എടുത്തിരിക്കുന്നത് 300 ml പാല്, അതായത് ഫുള്ളായിട്ടുള്ള പശുമ്പാല്, ഡൈല്യൂട്ട് ചെയ്യാത്ത പശുമ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളവും കൂടി ചേർക്കണം. അപ്പൊ പാലിന്റെ അളവും വെള്ളത്തിന്റെ അളവും കൃത്യമായിരിക്കണം. 1/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ എടുക്കണ ഈ സ്റ്റീൽ ഗ്ലാസ്സിലെ അളവ് പറയുകയാണെങ്കിൽ 1.25 ഗ്ലാസ് പാലിന് 1/4 ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. ഈ പാല് എപ്പോഴും തിളച്ചുകൊണ്ടിരിക്കണം. ആ ചൂടോട് കൂടിയിട്ട് വേണം നമുക്ക് കാപ്പിപ്പൊടിയിലേക്ക്, ആ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പാല് തിളച്ചോട്ടെ. ആ സമയം കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതുപോലെ ആയിട്ടുണ്ട്. കളറ് മാറി ഒരു തിക്ക് ആൻഡ് ക്രീമി ആയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 മിനിറ്റ് മാത്രമേ ഞാൻ ഇളക്കിയിട്ടുള്ളൂ. ഒരുപാട് നേരം ഇങ്ങനെ കാപ്പച്ചീനോ ഒക്കെ ഉണ്ടാക്കണ പോലെ ഒന്നും ആവശ്യമില്ല. ഒരു നേരവും നല്ലൊരു ഫ്ലേവറും ആ കാപ്പിയിൽ പെട്ടെന്ന് യോജിക്കാൻ വേണ്ടി മാത്രം ചെയ്യണതാണ്. കഴിഞ്ഞു. ഒരു കപ്പ് എടുക്കുക. നമ്മൾ യോജിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു എന്താ പറയുക കാപ്പിപ്പൊടി പഞ്ചസാര മിക്സ് നമുക്ക് ആവശ്യമുള്ള കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇപ്പൊ തിളപ്പിച്ചെടുത്തിട്ടുള്ള ചൂടുള്ള പാലുണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. കാപ്പി തയ്യാറായിട്ട് കഴിഞ്ഞു. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, സ്വാദുള്ള ഒരു കാപ്പിയാണ്. സ്പൂൺ വെച്ച് നന്നായിട്ട് അതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചും കൂടി കൊടുക്കുക. കോഫി മേക്കർ ഇല്ലാതെ നല്ല ഒന്നാന്തരം കോഫി എല്ലാവർക്കും ഉണ്ടാക്കാം. ഉണ്ടാക്കിക്കോളൂ.